Hi guys, welcome to Jane's OET Hub. Hope you all are fine and safe. In this video, we will discuss the writing subtest. The writing subtest is a very difficult module for many students. That's why we will discuss the correct method in the correct method and strategy. Video lo to Katakanen in your cherry acarium, Ningako, Ningade Edelim friends in online ito, offline ito, OET Padikanan the Talperiundangil 6238163409 and the number will contact Chedamati. 1 month and 2 months regular courses available ana, Adinapurame 15 days crash courses namla provide in under. At the exam oriented classes Iricum, Apidiladelim, Ningaka join Che and Talperiundangi, slidey can the number on the contact Chedam theatre. In this video, we will see the writing subtest easy. Task why chirinal, Ningakarayam, a the reader ana, ente letter why cam pone another. Up our reader arana in the Arnirinal. End the anavada number months look another. I all the job responsibility end the ana. So our particular reader end the caringal number patient in Vendi Cheyam Patu. Up your idea Ningada Mansil endangil matrame, Namalke selection process Kritimati Cheyam Vendi Patulo. Up our end the key information Kudutirinal end a patient. Maximum care kit. So, the task is to understand your reader. For example, suppose we have a letter to a doctor. If we have a doctor, we will have importance to the doctor. If we have a doctor, we will have a medical history. We will have a patient in the current status. We will have importance to the doctor. We will have a treatment, assessment, readings. We will have a treatment and progress. Elaborate the Kundu power there. Valer a brief fight to Matram social worker no Kudutamadi, Apa Kudurimba, inner reason Kundayal admita, inner than I'll progress in the Matram describe Idamadeva. Other girl social history detailed item one by one place Yamadinoka. ഇത്രയും കാര്യങ്ങൾ നമ്മൾ അവിടെ ശ്രദ്ധിക്കണം അപ്പോൾ റീഡറിനെ മനസ്സിലാക്കുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയ ടാസ്ക് നമ്മുടെ റൈറ്റിംഗിൽ അവർ റീഡറിനാണ് ഏറ്റവും കൂടുതൽ ഇമ്പോർട്ടൻസ് കൊടുക്കേണ്ടത് സോ ദാറ്റ് ഈസ് ദ ഫസ്റ്റ് തിങ്
സെക്കൻഡ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ എന്താണെന്ന് വെച്ചാൽ യു ഷുഡ് ബി വെരി ഫ്ലെക്സിബിൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഓരോ കേസ് ഹിസ്റ്ററിയും ഓരോ പേഷ്യൻ്റ് ഇൻഫർമേഷനും യുണീക്ക് ആയിരിക്കും. ഒരു കാരണവശാൽ ഒരു റിപ്പീറ്റഡ് ആയിട്ടുള്ള ഒരു പാറ്റേൺ നമുക്ക് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓൾറെഡി ഫസ്റ്റ് ബോഡി പാരഗ്രാഫിൽ ഞാൻ മെഡിക്കൽ ഹിസ്റ്ററി പ്ലേസ് ചെയ്യും, സെക്കൻഡ് ബോഡി പാരഗ്രാഫിൽ ഞാൻ പാസ് മെഡിക്കൽ ഹിസ്റ്ററി അല്ലെങ്കിൽ സോഷ്യൽ ഹിസ്റ്ററി പ്ലേസ് ചെയ്യും എന്നുള്ള ഫിക്സഡ് റൂളിൽ നമുക്ക് ഒരു കാരണവശാലും പോകാൻ വേണ്ടി പറ്റില്ല. എന്തുകൊണ്ടാണെന്ന് വെച്ചാൽ നമ്മുടെ റീഡർ ആരാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. ആ റീഡറിന് തന്നിരിക്കുന്ന കേസ് നോട്ടിൽ ഏതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്ന് ഐഡൻറ്റിഫൈ ചെയ്യുക. അതിന് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് നിങ്ങളുടെ മെഡിക്കൽ നോളജ് തന്നെയാണ്. അപ്പോൾ ആ മെഡിക്കൽ നോളജ് വെച്ച് നിങ്ങൾ സെലക്ട് ചെയ്യുക ഏതാണ് അയാൾക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളത് എന്നുള്ളത് അത് ആദ്യം പ്ലേസ് ചെയ്യുക. അത് ഒരു ഓർഡറിൽ തന്നെ പ്ലേസ് ചെയ്യുക. പിന്നെ രണ്ടാമത്തെ ഇൻഫർമേഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇയാൾക്ക് ഈ ഫസ്റ്റ് ബോഡി പാരഗ്രാഫിൽ കൊടുത്തത് കൂടാതെ ഏതൊക്കെ ഇൻഫർമേഷൻ കൂടി അറിയണം, അതാണ് സെക്കൻഡറി ഇൻഫർമേഷൻ. അപ്പോൾ അത് ഏത് പാറ്റേണിൽ ഞാൻ പ്ലേസ് ചെയ്യണം, ഏതിന് ഇമ്പോർട്ടൻസ് കൊടുത്ത് ഒരു ഓർഡറിൽ പ്ലേസ് ചെയ്യണം, ഇതാണ് നമ്മൾ സെക്കൻഡ് ബോഡി പാരഗ്രാഫ് ക്രിയേറ്റ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ടത്. അതാണ്. പിന്നെ അത് കഴിഞ്ഞ് തേർഡ് ബോഡി പാരഗ്രാഫ് ഉണ്ടെങ്കിൽ അത് പ്ലേസ് ചെയ്യുക, ഇല്ലെങ്കിൽ റിക്വസ്റ്റ് പാരഗ്രാഫാണ്. റിക്വസ്റ്റ് പാരഗ്രാഫിൽ വലിയ തെറ്റ് വരാനില്ല, ബിക്കോസ് ആ പെർട്ടിക്കുലർ റീഡറിനുള്ള സ്പെസിഫിക് റിക്വസ്റ്റ് എന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മൾ ഫൈനൽ പാരഗ്രാഫിൽ പ്ലേസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഫ്ലെക്സിബിൾ ആയേ പറ്റുള്ളൂ. ഫ്ലെക്സിബിൾ ഇൻ ദ സെൻസ് നമ്മുടെ മെഡിക്കൽ നോളജ് വെച്ച് അവർക്ക് വേണ്ട ഇൻഫർമേഷൻ ഏതാണെന്ന് ഐഡൻറ്റിഫൈ ചെയ്തിട്ട് പ്ലേസ് ചെയ്യാനുള്ള ഒരു മെത്തേഡാണ് നിങ്ങൾ എപ്പോഴും പ്രാക്ടീസ് ചെയ്ത് പഠിക്കേണ്ടത്. അല്ലാതെ ഒരു ഫിക്സഡ് പാറ്റേൺ ഒ ഇ ടി റൈറ്റിംഗ് സബ് ടെസ്റ്റിൽ ഇല്ല. ഓക്കെ. ഇനി തേർഡ് ഇമ്പോർട്ടൻറ്റ് ഫാക്ടർ ഈസ് യൂട്ടിലൈസ് യുവർ റീഡിംഗ് ടൈം എഫക്റ്റീവ്ലി. ഇതിൻ്റെ ഡീറ്റെയിൽഡ് വീഡിയോ ഞാൻ മുമ്പേ ചെയ്തിട്ടുണ്ട്, അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അപ്പോൾ അത് വേണ്ടവർ അതുകൂടി ഒന്ന് കാണുക കേട്ടോ. അപ്പോൾ എങ്ങനെ ഈ സമയം യൂട്ടിലൈസ് ചെയ്യാം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഈ സമയത്ത് നിങ്ങൾ എന്ത് മനസ്സിലാക്കുന്നോ അതിൻ്റെ റിഫ്ലക്ഷനാണ് നിങ്ങളുടെ റൈറ്റിംഗ് എന്നുള്ളത് നിങ്ങൾ ആരും മറന്നു പോകരുത്. എന്താണ് ഈ 5 മിനിറ്റ്സിൽ നമ്മൾ ചെയ്യേണ്ടത്? ആദ്യം റൈറ്റിംഗ് ടാസ്ക് വായിക്കുക, ദെൻ കേസ് ഹിസ്റ്ററിയിലോട്ട് വരിക. കേസ് ഹിസ്റ്ററിയിലോട്ട് വരുമ്പോൾ ആദ്യം ഒന്ന് റഫായിട്ട് വായിക്കുക, സെക്കൻഡ് ടൈം ഓരോ പോയിന്റും നിർത്തി നിർത്തി വായിക്കുക. എന്ന് പറഞ്ഞാൽ സെലക്ഷൻ പ്രോസസ്സ് അവിടെ സ്റ്റാർട്ട് ചെയ്യുവാണ്. ഓരോ പോയിന്റും വായിച്ചു കഴിഞ്ഞതിന് ശേഷം ഈ ഇൻഫർമേഷൻ ഞാൻ ആ റീഡറിന് പാസ് ചെയ്യണോ, അങ്ങനെ ഓരോ പോയിന്റും വേണോ വേണ്ടയോ എന്ന് തീരുമാനിക്കുന്നതാണ് സെക്കൻഡ് റീഡിംഗ് എന്ന് പറയുന്നത്. തേർഡ് റീഡിംഗ് എന്ന് പറയുന്നത് ഈ സെലക്ട് ചെയ്ത ഇൻഫർമേഷനിൽ വീണ്ടും ഞാൻ ഏത് ഫസ്റ്റ് ബോഡി പാരഗ്രാഫിൽ പ്ലേസ് ചെയ്യും, ഏത് ഞാൻ സെക്കൻഡ് ബോഡി പാരഗ്രാഫിൽ പ്ലേസ് ചെയ്യും, ഈവൻ ഇൻസൈഡ് ദ പാരഗ്രാഫ് ഞാൻ എങ്ങനെ സ്റ്റാർട്ട് ചെയ്യും എന്ന് തീരുമാനിക്കുന്നതാണ് തേർഡ് റീഡിംഗ്. ഇങ്ങനെ 3 തവണ വായിച്ചാൽ മാത്രമേ നമുക്ക് എന്തെങ്കിലും ഒന്ന് നമുക്ക് എന്തെങ്കിലും മനസ്സിലാവുള്ളൂ, പിന്നീട് അത് നമുക്ക് എഴുതാൻ വേണ്ടി പറ്റുകയും ചെയ്യുള്ളൂ. അപ്പോൾ ഈ സമയം വളരെ ക്രൂഷ്യലാണ്. സോ വളരെ എഫക്റ്റീവായിട്ട് തന്നെ അത് യൂട്ടിലൈസ് ചെയ്യുക. ഓക്കെ. ഇനി അടുത്ത ഇമ്പോർട്ടൻറ്റ് കാര്യം എന്താണെന്ന് വെച്ചാൽ പ്ലാൻ യുവർ പാരഗ്രാഫ്. നമ്മളിങ്ങനെ വായിച്ച ഉടനെ നേരെ പോയി എഴുതരുത്, എന്നിട്ട് 1-2 സെക്കൻഡ് നിങ്ങൾ കണ്ണടച്ച് നിർത്തിയിട്ട് ഈ കഥ നിങ്ങളുടെ മനസ്സിൽ ഫ്രെയിം ചെയ്യാൻ വേണ്ടി നോക്കുക. എന്ന് പറഞ്ഞാൽ നമ്മൾ സെലക്ട് ചെയ്തു, ഓർഗനൈസ് ലൈക്ക് ഏത് പാരഗ്രാഫിൽ ഏത് വേണം എന്നുള്ളത് നമ്മൾ ഒരു ഐഡിയ ആക്കി വെച്ചു. ഇനി ആ ഐഡിയ ആക്കി വെച്ചതിൽ നിന്നുള്ള ഇൻഫർമേഷൻ എടുത്ത് നിങ്ങൾക്കൊരു സ്റ്റോറി ക്രിയേറ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടോ, അത് കൃത്യമായി പ്ലാൻ ചെയ്തതിന് ശേഷം മാത്രം പെൻസിലെടുത്ത് എഴുതാൻ വേണ്ടി തുടങ്ങുക. ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെയാണ് ക്ലാരിറ്റി കിടക്കുന്നത്. ക്ലാരിറ്റി പോയി കഴിഞ്ഞാൽ നമുക്ക് സ്കോറ് പോകും. സോ ഈ ഒരു ഇൻഫർമേഷൻ വളരെ കൃത്യമായിട്ട് നിങ്ങൾ ചെയ്തിട്ട് മാത്രം എഴുതാൻ വേണ്ടി തുടങ്ങുക. ഓക്കെ. അങ്ങനെ ആ സ്റ്റോറി ഫോം ചെയ്ത് കഴിഞ്ഞാൽ പിന്നീട് നമ്മൾ എഴുതാൻ വേണ്ടി പോവുകയാണ്. എഴുതാൻ വേണ്ടി നമ്മൾ പെൻസിലെടുത്തു. ഇവിടെ നമ്മുടെ ഇംഗ്ലീഷ് പ്രൊഫിഷ്യൻസി പ്രൂവ് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ഓരോ സെൻറ്റൻസ് എഴുതുമ്പോഴും വളരെ കൃത്യമായിരിക്കണം. ഒരു തരത്തിലുള്ള എറേഴ്സും അതിനകത്ത് സംഭവിക്കാൻ പാടില്ല. പിന്നെ മാത്രമല്ല ഓരോ സെൻറ്റൻസും പരസ്പരം ലിങ്ക്ഡ് ആയിരിക്കണം. ഒന്നിനെ തുടർന്ന് എഴുതുന്ന പോലെ തന്നെ ഫീൽ ചെയ്യുന്ന ഒരു ഫീലിംഗ് അവിടെ കൊടുക്കാൻ വേണ്ടി നിങ്ങൾക്ക് പറ്റണം. എന്നാൽ മാത്രമേ അതിനുള്ള സ്കോറ് വരുള്ളൂ. സോ കൃത്യമായിട്ട് കണക്ടേഴ്സ് യൂസ് ചെയ്യേണ്ടടുത്ത് യൂസ് ചെയ്യാം, വേണ്ടാത്തടുത്ത് ഒഴിവാക്കാം. അങ്ങനെ സിമ്പിൾ സെൻറ്റൻസ് എഴുതാൻ പറ്റുന്നിടത്ത് അത് ക്രിയേറ്റ് ചെയ്യുക. അങ്ങനെ എങ്ങനെയാണോ നിങ്ങളുടെ ലെറ്റർ ഏറ്റവും ഭംഗിയുള്ളതാക്കാൻ പറ്റുന്നത് ആ ഒരു രീതിയിൽ നിങ്ങൾ എഴുതി മുന്നോട്ട് പോവുക.
ഇനി ഇത് എഴുതി കഴിഞ്ഞാൽ അടുത്തതായിട്ട് നിങ്ങൾ ചിന്തിക്കേണ്ട വേറൊരു കാര്യം, എഴുതി നിങ്ങളിപ്പോൾ ലെറ്റർ ഒക്കെ എഴുതി കഴിഞ്ഞു, എല്ലാം തീർന്നു, ഇനി ഒരു 5 മിനിറ്റ് സമയം നമ്മൾ ലാസ്റ്റിലേക്ക് എപ്പോഴും വെക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം. അപ്പോൾ ആ 5 മിനിറ്റ് സമയത്ത് നമ്മൾ എഴുതിയേക്കുന്ന സെൻറ്റൻസസിൽ എന്തെങ്കിലും എറേഴ്സ് വന്നിട്ടുണ്ടോ എന്ന് നോക്കുക. എറേഴ്സ് ഇൻ ദ സെൻസ് ലൈക്ക് ജെൻഡർ ചേഞ്ച്, സ്പെല്ലിംഗ് എറേഴ്സ്, ടെൻസ്, ഗ്രാമർ കറക്ഷൻസ്, ഇങ്ങനെ എന്തെങ്കിലും അവിടെ വന്നിട്ടുണ്ടോ, പങ്ക്ച്വേഷൻസ് എല്ലാം വേണ്ടെടുത്ത് ഇട്ടിട്ടുണ്ടോ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം സൂക്ഷ്മമായിട്ട് നോക്കിയിട്ട് അത് കറക്റ്റ് ചെയ്യാൻ വേണ്ടി നിൽക്കുക. ഒരു കാരണവശാലും ഒരു എൻറ്റയർ പാരഗ്രാഫ് ഇറേസ് ചെയ്ത് റീറൈറ്റ് ചെയ്യാമെന്ന് വിചാരിക്കരുത് ആ ലാസ്റ്റ് മൊമെൻറ്റിൽ, അത് നമുക്കുള്ളതും കൂടി പോകത്തേ ഉള്ളൂ. സോ അല്ലാതെ തന്നെ ഇങ്ങനെയുള്ള കുഞ്ഞു കുഞ്ഞു എറേഴ്സ് കറക്റ്റ് ചെയ്യാനുള്ള ടൈമാണ് ആ ലാസ്റ്റ് 5 മിനിറ്റ്സ് എന്ന് പറയുന്നത്. അതവിടെ കറക്റ്റ് ചെയ്ത് വെക്കുക. ക്ലിയറായോ? ഇതൊക്കെയാണ് നമ്മുടെ റൈറ്റിംഗ് സബ് ടെസ്റ്റിൽ നമ്മൾ ഓവറോൾ ചിന്തിക്കേണ്ട കാര്യങ്ങൾ. ഇനി അതിൻ്റെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ പ്രാക്ടീസ് തന്നെയാണ്. വെറും പ്രാക്ടീസ് മാത്രം പോരാ, കറക്റ്റായിട്ടുള്ള ഗൈഡൻസും കിട്ടണം. കാരണം ഓരോ ലെറ്റർ നമ്മൾ എഴുതുമ്പോഴും കുറേ എറേഴ്സ് അതിനകത്തുണ്ടാവും. ഈ എറേഴ്സ് ഓരോന്നും കണ്ടുപിടിച്ച് നിങ്ങളെ കറക്റ്റ് ചെയ്യിപ്പിച്ച് തന്നാൽ മാത്രമേ നിങ്ങൾക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി പറ്റുള്ളൂ. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഞാൻ നമ്മൾ കറക്റ്റ് ഗൈഡൻസ് വേണമെന്ന് പറയുന്നത്. വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ പ്രാക്ടീസ് ചെയ്യുമ്പോൾ തന്നെ നിങ്ങൾ ഡിഫറെൻ്റ് പേഴ്സണാലിറ്റീസ് ലൈക്ക് പ്രൊഫഷണൽസിൻ്റെ ലെറ്റേഴ്സ് തന്നെ പ്രാക്ടീസ് ചെയ്ത് പഠിക്കുക. അപ്പോൾ നിങ്ങൾക്ക് ഏകദേശം അവിടെ കിട്ടുന്ന ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ ഏകദേശം നമുക്ക് എല്ലാവരുടെ ജോബ് റോളും മനസ്സിലാക്കാൻ വേണ്ടി പറ്റും. ഈ എല്ലാവരുടെ ജോബ് റോളും മനസ്സിലാക്കി കഴിഞ്ഞാൽ അവർക്ക് ഏതൊക്കെയാണ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഇൻഫർമേഷൻ എന്നതിനെ കുറിച്ചുള്ള ഒരു ഐഡിയ നിങ്ങളുടെ മനസ്സിൽ തന്നെ ഉണ്ടാവും. അപ്പോൾ അതിനനുസരിച്ച് പിന്നെ തന്നിരിക്കുന്ന സ്റ്റോറി വെച്ച് നിങ്ങൾക്ക് തന്നിരിക്കുന്ന ഹിസ്റ്ററി വെച്ചിട്ട് നിങ്ങൾക്കൊരു സ്റ്റോറി ഉണ്ടാക്കിയാൽ മതി. മനസ്സിലാവുന്നുണ്ടോ? ഇത്രയും കാര്യങ്ങൾ നിങ്ങൾക്ക് ശ്രദ്ധിക്കാൻ വേണ്ടി പറ്റിയാൽ നിങ്ങളുടെ ലെറ്റർ ഒരു പരിധിവരെ നന്നാക്കിയെടുക്കാൻ വേണ്ടി പറ്റും. ഇതിൻ്റെ കൂടെ ഇമ്പോർട്ടൻ്റ് ആയിട്ട് വേണ്ടത് ലാംഗ്വേജ് ആണ്. സോ ലാംഗ്വേജും ഇതിൻ്റെ കൂടെ നമ്മൾ കറക്ഷൻ കിട്ടുമ്പോൾ ഒത്തിരി ലാംഗ്വേജ് നമ്മുടെ ഇമ്പ്രൂവ് ആവും. അപ്പോൾ ആ ലാംഗ്വേജും ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരാൻ പറ്റുവാണെങ്കിൽ ബി ഗ്രേഡ് എന്നുള്ളത് നിങ്ങൾക്കൊരു വിഷയമേ ആകുന്നില്ല. വളരെ ഈസി ആയിട്ട് നമുക്ക് റൈറ്റിംഗ് സബ് ടെസ്റ്റിൽ ബി ഗ്രേഡ് മേടിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ ഇത്രയും കാര്യങ്ങളെല്ലാം ഓർത്ത് വെച്ചിരിക്കുക. റൈറ്റിംഗ് സബ് ടെസ്റ്റ് പ്രാക്ടീസ് ആണ് വളരെ ഇമ്പോർട്ടൻറ്റ്. പ്രാക്ടീസ് വിത്ത് എക്സ്പേർട്ട് ഗൈഡൻസ്, ആ രണ്ട് കാര്യങ്ങൾ കൊണ്ട് നമുക്ക് റൈറ്റിംഗ് സബ് ടെസ്റ്റ് വളരെ ഈസി ആയിട്ട് നമുക്ക് ബി സ്കോർ നേടിയെടുക്കാൻ പറ്റുന്നതാണ്. നിങ്ങൾക്ക് ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഇഷ്ടമാവുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്താൽ മാത്രം പോരാ, അടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ മാത്രമേ ഞാൻ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ വരുള്ളൂ. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നേക്കരുത്. പിന്നെ നിങ്ങളുടെ എല്ലാ സപ്പോർട്ടിനും താങ്ക് യു സോ മച്ച്.